പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, കഴിഞ്ഞ ക്ലാസ്സിൽ മനുഷ്യജീനോം പ്രോജക്റ്റിനെ പറ്റിയാണ് നമ്മൾ അവസാനമായി പഠിച്ചത്. മനുഷ്യജീനോം പ്രോജക്റ്റ് ഇന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, കഴിഞ്ഞ ദിവസം നമ്മൾ മനസ്സിലാക്കിയ കാര്യമാണ് ജനിതക ശാസ്ത്രം ഭാവിയിൽ എങ്ങനെയാണ് പ്രയോജനപ്പെടുക എന്നുള്ളത്. അതിൽ പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് നമുക്കിന്ന് മനസ്സിലാക്കേണ്ടത്. ഇനി നമ്മൾ ഭാവിയിൽ ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു സംഗതിയാണ് ജനിതക പരിഷ്കാരം വരുത്തിയ മൃഗങ്ങളും വിളകളും. അതിൽ ജനിതക പരിഷ്കാരം വരുത്തിയ വിളകൾ, അതുപോലെ ജനിതക പരിഷ്കാരം വഴി ഉണ്ടാക്കിയ മരുന്നുകളൊക്കെ ഇന്ന് വിപണിയിൽ സുലഭമാണ്. അതേപറ്റി നമുക്ക് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാം. ആദ്യം ജനിതക പരിഷ്കാരം വരുത്തിയ ജനിതക എഞ്ചിനീയറിംഗ് വഴി സൃഷ്ടിക്കപ്പെട്ട ചില പ്രോട്ടീനുകളും അത് ഏത് രോഗത്തിന് എടുക്കാൻ ഉപയോഗിക്കുന്നു എന്നുള്ളതിനെ പറ്റി നമുക്കൊന്ന് നോക്കാം. ഉപയോഗിക്കുന്ന പ്രോട്ടീനുകൾ, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രോട്ടീനാണ് ഇന്റർഫെറോൺ. ഇന്റർഫെറോൺ എന്ന് പറയുന്നത് വൈറസ് രോഗങ്ങൾക്കെതിരെ ഉപയോഗിക്കുന്ന മരുന്നാണ്. വൈറസ് വഴി ഉണ്ടാകുന്ന രോഗങ്ങളുടെ വ്യാപനം തടയാൻ വേണ്ടി ഉപയോഗിക്കുന്ന മരുന്നാണ് ഇന്റർഫെറോണുകൾ. അതുപോലെ പ്രമേഹത്തിൽ ഉപയോഗിക്കുന്നതാണ് ഇൻസുലിൻ, അത് നമ്മൾ നേരത്തെ പഠിച്ചു കഴിഞ്ഞു. വേദന സംഹാരിയെ ഉപയോഗിക്കുന്ന മരുന്നാണ് എൻഡോർഫിൻ. അതുപോലെ വളർച്ചാ വൈകല്യങ്ങൾ തടയാൻ ഉപയോഗിക്കുന്ന ഹോർമോണാണ് സൊമാറ്റോട്രോപിൻ. നേരത്തെ നമ്മൾ പഠിച്ചിട്ടുണ്ട്, വളർച്ചാ ഹോർമോണായ സൊമാറ്റോട്രോപിനെ കൃത്രിമമായി ഉത്പാദിപ്പിക്കുന്നു. വേദന സംഹാരിയ എൻഡോർഫിനെ കൃത്രിമമായി ഉത്പാദിപ്പിക്കുന്നു. ബാക്ടീരിയകളെ കൊണ്ട് മനുഷ്യ ഇൻസുലിൻ ഉത്പാദിപ്പിക്കുന്നു പ്രമേഹ രോഗത്തിനെതിരെയുള്ള. അതുപോലെ വൈറൽ രോഗങ്ങൾക്കെതിരെ ഇന്റർഫെറോൺ എന്ന് പറയുന്ന മരുന്ന് ഉത്പാദിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് ജനിതക ശാസ്ത്ര രംഗത്തുണ്ടായ പുരോഗതിയിൽ ചിലത് മാത്രം അല്ലേ. ഇനി ഇവിടെ ഇൻസുലിൻ ഉത്പാദിപ്പിക്കുന്നത് നമ്മൾ നേരത്തെ കണ്ടു, ബാക്ടീരിയയെ കൊണ്ട് ഇൻസുലിൻ ഉത്പാദിപ്പിക്കുക ചെയ്യുന്നു. അപ്പൊ അത് കുറച്ചുകൂടി കോംപ്ലിക്കേറ്റഡ് ആണ് എന്ന് പറഞ്ഞാൽ അത്ര അത് ഉത്പാദിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്ടീരിയനെ വളർത്താനും പരിചരിക്കാനും ഒക്കെ വളരെയധികം പാടുണ്ട്. അത് ഒഴിവാക്കാൻ വേണ്ടി ചില പുതിയ മാർഗങ്ങളെ പറ്റി ആലോചിക്കുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട മാർഗമാണ് നമുക്ക് ഇനി ചർച്ച ചെയ്യേണ്ടത്. മനുഷ്യന് ആവശ്യമായ ഇൻസുലിനും വളർച്ചാ ഹോർമോൺ ഉത്പാദിപ്പിക്കുന്ന ജീനുകളെ പശു പന്നി മുതലായ ജന്തുക്കളിലേക്ക് സന്നിവേശിപ്പിച്ചാണ് അവയെ മരുന്ന് തരും മൃഗങ്ങളാക്കി മാറ്റുന്നത്. അതായത് മൃഗങ്ങളെ വളർത്തുക എന്നുള്ളത് വളരെ എളുപ്പമുള്ള കാര്യമാണ്. പശുക്കളെയും പന്നിയും അതുപോലെ ആടിനെയും എളുപ്പത്തിൽ വളർത്താൻ സാധിക്കും. അപ്പോ ഇൻസുലിൻ ഉത്പാദിപ്പിക്കുന്ന ജീനിനെ ഈ ജീനുകളിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ, പശുവിലേക്കോ പന്നിയിലേക്കോ കൊടുത്തു കഴിഞ്ഞാൽ, ആ ഉത്പാദിപ്പിക്കുന്ന പാലിനകത്ത് അതിന്റെ രക്തത്തിനകത്തൊക്കെ ഇൻസുലിൻ ഉണ്ടാവും. അത് വേർതിരിച്ചെടുക്കുക വളരെ എളുപ്പമാണ്. ഇത് വളർത്താനും വളരെ എളുപ്പമാണ്. അതുപോലെ വളർച്ചാ ഹോർമോൺ ഇതുപോലെ ഉത്പാദിപ്പിക്കാൻ സാധിക്കും. ഇങ്ങനെ വീടുവീടാന്തരം മരുന്ന് തരുന്ന മൃഗങ്ങളെ സൃഷ്ടിക്കാൻ വേണ്ടി സാധിച്ചേക്കും. അതാണ് ഒരു നേട്ടം. ഇനി രണ്ടാമതായി, മരുന്ന് തരും മൃഗങ്ങളെ ഉത്പാദിപ്പിക്കും, മൃഗങ്ങളെ സൃഷ്ടിക്കുക അല്ലേ. ബാക്ടീരിയ വളർത്തുക എളുപ്പമല്ലാത്തതിനാലും പരീക്ഷണശാലയിൽ അതീവ ശ്രദ്ധയോടെ പരിചരിക്കേണ്ടതിനാലുമാണ് ബാക്ടീരിയകൾക്ക് പകരം എന്ത് ചെയ്യുന്നത്, വേറൊരു സംഗതി ഉപയോഗിക്കാൻ നോക്കുന്നത് അല്ല. എന്താ അത്, ബാക്ടീരിയ വളർത്തുക കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ട് പരീക്ഷണശാലയിൽ അവയെ അതീവ ശ്രദ്ധയോടെ പരിചരിക്കേണ്ടതിനാലുമാണ് ബാക്ടീരിയകൾക്ക് പകരം മൃഗങ്ങളെ വളർത്തുന്നത്. അവയുടെ രക്തത്തിൽ നിന്നോ പാലിൽ നിന്നോ ഔഷധങ്ങൾ വേർതിരിച്ചെടുക്കാൻ വേണ്ടി സാധിക്കും. ഇത് പുതിയൊരു കാലമുറപ്പായിരിക്കും. അപ്പൊ ഇങ്ങനെ ഭാവിയിൽ നമുക്ക് ആവശ്യമുള്ള മരുന്നുകളൊക്കെ ഉത്പാദിപ്പിക്കുന്നത് ചിലപ്പോഴും ഈ രീതിയിലൊക്കെ ആവാനുള്ള സാധ്യതകളാണ് കാണുന്നത്. മനസ്സിലായില്ലേ? അതൊന്നാമത്തത് മരുന്ന് തരുന്ന മൃഗങ്ങൾ, മനുഷ്യനാവശ്യമായ ഇൻസുലിനും വളർച്ചാ ഹോർമോണും ഉത്പാദിപ്പിക്കുന്ന ജീനുകളെ പശു പന്നി മുതലായ ജന്തുക്കളിലേക്ക് സന്നിവേശിപ്പിച്ച് അവയെ മരുന്ന് തരും മൃഗങ്ങളാക്കി മാറ്റും. ബാക്ടീരിയ വളർത്തുക എളുപ്പമല്ലാത്തതിനാലും പരീക്ഷണശാലയിൽ അവയെ അതീവ ശ്രദ്ധയോടെ പരിചരിക്കേണ്ടതിനാലുമാണ് ബാക്ടീരിയകൾക്ക് പകരം മൃഗങ്ങൾ
തന്നെ വളർത്തുന്നത്. അവയുടെ രക്തത്തിൽ നിന്നോ പാലിൽ നിന്നോ ഔഷധങ്ങളെ വേർതിരിച്ചെടുക്കാൻ സാധിക്കും. ഇപ്പോൾ നമ്മുടെ വീട് കൂടാന്തരം വളർത്തുന്ന വളർത്തുമൃഗങ്ങളിൽ നിന്ന് ഇനി പാല് മാത്രമല്ല ഉത്പാദിപ്പിക്കാൻ സാധിക്കുക, ചിലപ്പോൾ ഇങ്ങനെ മരുന്നുകൾ ഉത്പാദിപ്പിക്കാൻ വേണ്ടി സാധിക്കും. അത് ജനിതക ശാസ്ത്രത്തിന്റെ ഒരു പ്രധാനപ്പെട്ട നേട്ടമായി നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി സാധിക്കും. ഇനി മറ്റൊരു സംഗതിയാണ് നമുക്ക് അറിയേണ്ടത്. നോക്കാം, ഇവിടെ വർഷങ്ങൾക്ക് മുമ്പ് നഷ്ടപ്പെട്ട കുട്ടിയെ തിരിച്ചു കിട്ടി, തിരിച്ചറിഞ്ഞത് DNA പരിശോധനയിലൂടെ ആണ്. എത്തിക്കല്ലേ, DNA പരിശോധനയിലൂടെ നഷ്ടപ്പെട്ടു പോയ കുട്ടിയെ തിരിച്ചു കിട്ടിയെന്നാണ്. അപ്പൊ എന്താണ് DNA പരിശോധന എന്ന് വെച്ചാൽ നമുക്ക് നോക്കാം. അപ്പൊ DNA പരിശോധനയെ പറ്റി അറിയുന്നതിന് മുമ്പേ നമുക്ക് വേറൊരു കാര്യം കൂടി അറിയേണ്ടതുണ്ട്. DNA എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നമുക്കറിയാം അല്ലേ. DNA ന്യൂക്ലിയോടൈഡുകൾ ഉണ്ടെന്ന് നമുക്കറിയാം. അപ്പൊ DNA ന്യൂക്ലിയോടൈഡുകളുടെ ക്രമീകരണം പരിശോധിക്കുന്ന സാങ്കേതിക വിദ്യയെ നമ്മൾ DNA പ്രൊഫൈലിംഗ് എന്ന് പറയും. DNA പ്രൊഫൈലിംഗ്, DNA തന്മാത്രയിലെ ന്യൂക്ലിയോടൈഡുകളുടെ ക്രമീകരണം പരിശോധിക്കുന്ന സാങ്കേതിക വിദ്യയാണ് DNA പ്രൊഫൈലിംഗ്. 1984 അലക്സ് ജെഫ്രി എന്നൊരു ശാസ്ത്രജ്ഞൻ നടത്തിയ ചില പരീക്ഷണങ്ങളാണ് DNA പരിശോധന എന്ന സാധ്യതയിലേക്ക് വഴിതെളിച്ചത്. ഓരോ വ്യക്തിയിലെയും വെള്ളടയാളം വ്യത്യാസമുള്ളത് പോലെ DNA ന്യൂക്ലിയോടൈഡുകളുടെ ക്രമീകരണത്തിലും വ്യത്യാസമുണ്ടായിരിക്കും. ഈ കണ്ടെത്തലാണ് DNA പ്രൊഫൈലിംഗിൽ പരിശോധനയുടെ അടിസ്ഥാന തത്വം. അതിനാൽ ഇതിനെ DNA ഫിംഗർ പ്രിന്റിംഗ് എന്നും പറയാറുണ്ട്. അപ്പൊ DNA ഫിംഗർ പ്രിന്റിംഗിന്റെ ഉപജ്ഞാതാവാണ് അലക്സ് ജെഫ്രി. അപ്പൊ ഈ ന്യൂക്ലിയോടൈഡുകളുടെ ക്രമീകരണം എന്ന് പറഞ്ഞാൽ ഈ ക്രമീകരണത്തിൽ ഏറ്റവും സമാനത അടുത്ത ബന്ധുക്കളുടേതായിരിക്കും. അതിനാൽ കുടുംബ പാരമ്പര്യം കണ്ടെത്താനും മാതൃത്വ പിതൃത്വ തർക്കങ്ങൾ യഥാർത്ഥ മാതാപിതാക്കളെ തിരിച്ചറിയാനും പ്രകൃതിക്ഷോഭം, യുദ്ധം തുടങ്ങിയ കാരണങ്ങളാൽ നഷ്ടപ്പെട്ടവരെ വർഷങ്ങൾക്ക് ശേഷം കണ്ടെത്തുമ്പോൾ തിരിച്ചറിയാനും DNA പ്രൊഫൈലിംഗ് സഹായകമാണ്. അതുപോലെ DNA പ്രൊഫൈലിംഗ് കൊണ്ട് മറ്റൊരു പ്രധാനപ്പെട്ട ഗുണം എന്താ, കൊലപാതകം, മോഷണം തുടങ്ങി കുറ്റകൃത്യങ്ങൾ നടന്ന സ്ഥലത്ത് നിന്ന് ലഭിക്കുന്ന നഖം, മുടി, തൊക്കിന്റെ ഭാഗങ്ങളിൽ രക്തം, മറ്റ് ശരീരദ്രാവകങ്ങൾ എന്നിവയിലെ DNA സംശയിക്കപ്പെടുന്ന ആളുടെ DNAയുമായി താരതമ്യം ചെയ്ത് കുറ്റവാളികളെ ശാസ്ത്രീയമായി കണ്ടെത്താൻ വേണ്ടി സാധിക്കും. അതൊക്കെയാണ് DNA ഫിംഗർ പ്രിന്റിംഗിന്റെ പ്രധാനപ്പെട്ട നേട്ടം. ഇതിനെ പറ്റിയുള്ള വിശദീകരണമായിട്ട് കൊലപാതകം, മോഷണം തുടങ്ങിയ കുറ്റകൃത്യങ്ങൾ നടന്ന സ്ഥലത്തു നിന്ന് ലഭിക്കുന്ന തൊക്കിന്റെ ഭാഗം, മുടി, നഖം, രക്തം, മറ്റ് ശരീരസ്രവങ്ങൾ എന്നിവയിലെ DNA സംശയിക്കപ്പെടുന്നവരുടെ DNA താരതമ്യം ചെയ്യുന്നു. അങ്ങനെ സംശയിക്കപ്പെടുന്നയാൾ യഥാർത്ഥ കുറ്റവാളിയാണോ എന്ന് തിരിച്ചറിയാൻ സാധിക്കും. ശാസ്ത്രീയമായ പരിശോധനയായിരുന്നു. അതാണ് ഇവിടെ ചിത്രം കൊടുത്തിരിക്കുന്നത്. കുറ്റകൃത്യം നടന്ന സ്ഥലത്ത് നിന്ന് ശേഖരിച്ചതാണ് ഇത്. ഇതാണ് ഇനി സംശയിക്കുന്ന ആളുടെ ഒന്നാമത്തെ വ്യക്തി, രണ്ടാമത്തെ വ്യക്തി, മൂന്നാമത്തെ വ്യക്തി, ഇങ്ങനെ ഇതുമായി മാച്ചാവുന്ന ഏതാ, കറക്റ്റ് മാച്ചാവുന്ന ഏതാ, ഇതിൽ ഇതാണ്. അപ്പോ ഇയാളായിരിക്കും യഥാർത്ഥ കുറ്റവാളി. ഇങ്ങനെ നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കും. ഇത് കണ്ടെത്തിയ ആരോട് ഫോട്ടോ കൊടുത്തിട്ടുണ്ട്, അലക് ജെഫ്രി എന്നാണ് അയാളുടെ പേര്. അപ്പൊ DNA പ്രൊഫൈലിങ്ങിനെ പറ്റി നമുക്ക് വീണ്ടും നോക്കാം. DNA പ്രൊഫൈലിംഗ് എന്ന് പറഞ്ഞാൽ എന്താണ്, ഈ സാങ്കേതിക വിദ്യയുടെ ഉപജ്ഞാതാവാരാണ്, DNA പ്രൊഫൈലിന്റെ ഉപയോഗം എന്താണ്, DNA ഫിംഗർ പ്രിന്റിംഗ് എന്നാണ് ഈ സാങ്കേതിക വിദ്യക്ക് പെടാൻ എന്താ കാരണം, DNA പരിശോധനയുടെ സാധ്യതകൾ അല്ല, ഇതൊക്കെയാണ് നമ്മൾ ഇതിന് വ്യത്യാസമുണ്ട്. ഈ കണ്ടെത്തൽ വഴി ഓരോ വ്യക്തിയുടെയും DNA സാമ്പിളുകൾ ലഭിച്ചാൽ വ്യക്തി ആരെന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ. അപ്പൊ ഇത്രയും നേരം നമ്മൾ പഠിച്ചത് DNA പ്രൊഫൈലിംഗിന്റെ അല്ലെങ്കിൽ DNA സാങ്കേതിക വിദ്യയുടെ ജനിതക എഞ്ചിനീയറിംഗിന്റെ പിന്നെ പ്രധാനപ്പെട്ട സാധ്യതകളാണ്. ഇനി ഈ ജനിതക സാങ്കേതിക വിദ്യ തുടരുകയാണെങ്കിൽ നമുക്ക് അതിനപ്പോഴുണ്ടാവാൻ സാധ്യതയുള്ള ദോഷങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. എന്തൊക്കെയാണ് ദോഷങ്ങൾ,
വിദേശ ഇനങ്ങൾക്ക് ഭീഷണിയായിട്ട് വരും. എന്ന് പറഞ്ഞതിന് അർത്ഥം എന്താ, ഇതിങ്ങനെ വ്യാപകമാകുമ്പോൾ ഈ കൃത്രിമമായ രീതിയിൽ ഉത്പാദിപ്പിക്കപ്പെട്ട സസ്യങ്ങൾ നമ്മുടെ നാട്ടിൽ വ്യാപകമാകുമ്പോൾ നമ്മുടെ നാട്ടിൽ പണ്ട് പണ്ടേ ഉണ്ടായിരുന്ന പ്രദേശ ഇനങ്ങൾ കാലക്രമേണ നശിച്ച് പുതിയ മാവ് ഉണ്ടാവും, നാട്ടു മാവൊക്കെ നശിച്ചു വരും, മറ്റുള്ള വിദേശ മാവുകളായി മാറും. ഒന്നതാണ്. അപ്പൊ തദ്ദേശ ഇനങ്ങൾക്ക് ഭീഷണിയാണ്, ജനിതക മാറ്റം വരുത്തി വിടാൻ തദ്ദേശ ഇനങ്ങൾക്ക് ഭീഷണി വരുത്തുമെന്നും മനുഷ്യന് ആരോഗ്യ പ്രശ്നം സൃഷ്ടിച്ചേക്കാവുന്ന ഒരു ഒരു പ്രശ്നമുണ്ട്. ഇനി രണ്ടാമത്തത് പറയാൻ പറ്റുന്ന എന്താ, ജൈവായുധങ്ങൾ പുതിയ വെല്ലുവിളി എന്നാണ്. അപ്പൊ ജൈവായുധങ്ങൾ പുതിയ വെല്ലുവിളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കാൻ പറ്റുന്ന രോഗാണുക്കൾ സൃഷ്ടിച്ചെടുക്കാൻ സാധിക്കുന്നത് പരീക്ഷണ സാധ്യത. ഇപ്പൊ കോവിഡിനെ പറ്റി പറഞ്ഞു, ഇതെല്ലാം നമ്മൾ പുതിയ രോഗമാണ്. അപ്പൊ അത്തരം വൈറസുകളെ പരീക്ഷണശാലയിൽ ഒരു മരുന്നിന് കീടക്കാൻ സാധിക്കാത്ത വൈറസിനെയോ ബാക്ടീരിയനെയോ ഫംഗസിനെയോ ഒക്കെ സൃഷ്ടിച്ചെടുക്കാൻ വേണ്ടി സാധിച്ചേക്കും. അത് കനത്തൊരു വെല്ലുവിളിയായിരിക്കും അല്ലെ. അപ്പൊ ഇനി അതുപോലെ യുദ്ധം പോലുള്ള സമയങ്ങളിൽ ജൈവായുധ പ്രയോഗത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള ആളുകൾ ചിലപ്പോൾ ഇതിനെ ഉപയോഗപ്പെടുത്തിയേക്കാം. അപ്പൊ ജൈവായുധങ്ങൾ പുതിയ വെല്ലുവിളിയായി മാറും. ജനിതമാറ്റം വരുത്തി സൃഷ്ടിക്കുന്ന മാരക രോഗാണുക്കളെയും ജൈവ സാങ്കേതികതയിലൂടെ പെരുപ്പിച്ചെടുക്കുന്ന രോഗാണുക്കളെയും ശത്രുക്കളുടെ മേൽ ഉപയോഗിക്കുന്ന യുദ്ധരീതിയാണ് ജൈവായുധം. ഇത് മനുഷ്യന്റെ നിലനിൽപ്പ് തന്നെ ഭീഷണിയാവുന്നത് അല്ലെ. ഇനി മൂന്നാമതായി സംഭവിക്കാൻ സാധ്യതയുള്ളത് ജനിതക മാറ്റം അവകാശ ലംഘനം എന്ന് പറയുന്ന ഒരു സംഗതിയാണ്. ജനിതക മാറ്റം ജീവികളുടെ സ്വാതന്ത്ര്യത്തിന് മേലുള്ള കടന്നുകയറ്റമായി വ്യാഖ്യാനിക്കപ്പെടുന്നു. ഇത് അവകാശ ലംഘനമാണെന്നും ചില സംഘടനകൾ വാദിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ മൂന്ന് പ്രധാനപ്പെട്ട ഇനി രണ്ടെണ്ണം വളരെ പ്രധാനപ്പെട്ടതാണ്. തദ്ദേശ ഇനങ്ങൾക്ക് വമ്പിച്ച ഭീഷണിയായിരിക്കും. ജൈവായുധം അതിനു വലിയ ഭീഷണിയാണ്, അത് മാനവരാശിയുടെ നിലനിൽപ്പ് തന്നെ ഉള്ളതായിരിക്കും. ഇനി ജനിതക മാറ്റം എന്ന് പറയുന്നത് അവകാശ ലംഘനം ആണ്. അതായത് ജീവിയുടെ തനത് രൂപം മാറ്റിയിട്ട് കൂടുതൽ പുതിയൊന്നാക്കുക ചെയ്യും. അപ്പൊ അതിന്റെ വേണ്ടിയുള്ള കടന്നുകയറ്റമായി അതിനെ വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട് അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ ജനിതക ശാസ്ത്ര പരീക്ഷണങ്ങൾ അല്ലെ, ജനിതക എഞ്ചിനീയറിംഗ് സംബന്ധമായ പരീക്ഷണങ്ങൾ ചില നിയന്ത്രണങ്ങൾ ഉണ്ടാക്കേണ്ടതുണ്ട് എന്നാണ് ഇതിന്റെ അർത്ഥം. മനുഷ്യന്റെ ചിന്താശേഷിയുടെ ഉൽപ്പന്നമാണ് ശാസ്ത്രവും സാങ്കേതിക വിദ്യയും. മനുഷ്യനന്മക്കായി ഇത് പ്രയോജനപ്പെടുത്തണം. മനുഷ്യനെ അഭിമുഖീകരിക്കുന്ന വെല്ലുവിളികളെ അതിജീവിക്കാനുള്ള ഉപാധി എന്ന നിലയിലാണ് ഏതൊരു ശാസ്ത്രവും സാങ്കേതിക വിദ്യയും പ്രയോജനപ്പെടേണ്ടത്. അപ്പൊ ഒരുപാട് ഗുണങ്ങളുണ്ടെങ്കിലും അതേപോലെ തന്നെ ദോഷങ്ങളും ഉള്ള ഒരു മേഖലയാണ് ബയോടെക്നോളജി അല്ലെങ്കിൽ ജനിതക സാങ്കേതിക വിദ്യ എന്ന് പറയുന്നത്. പക്ഷെ വർദ്ധിച്ചു വരുന്ന മനുഷ്യരുടെ ജനപ്പെരുപ്പവും അതുപോലെ ഭക്ഷ്യോത്പാദന രംഗത്തും തൊഴിൽ മേഖലയിലെ രംഗത്തും ഒക്കെ പുരോഗതി ഉണ്ടാക്കണമെങ്കിൽ ചിലപ്പോൾ നമ്മൾ അതിനെ സ്വീകരിക്കേണ്ടതായി വരും. അപ്പോൾ വിവേചനരഹിതമായി സാങ്കേതിക വിദ്യയും പ്രയോജനപ്പെടുത്തേണ്ടത്. ഇതോടുകൂടി നമ്മൾ ഈ അധ്യായം ഇവിടെ അവസാനിച്ചു. ഇതിന്റെ നോട്ട് പിന്നീട് വരുന്നതായിരിക്കും. തൽക്കാലം നമുക്കിവിടെ നിർത്താം.